ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ. ഫ്രിഡ്ജും ടിവിയും സോഫ സെറ്റും ഒക്കെ 5 ദിവസം കൊണ്ടുപോക്കോട്ടെ, ബാക്കി പണം അന്വേഷിച്ചാ മതിയല്ലോ. വീട്ടിൽ നിന്ന് സാധനം പെറുക്കിക്കൊണ്ട് പോകുന്ന നാട്ടുകാർ കണ്ടാലേ ഞങ്ങൾക്ക് അതിന് നാണക്കേട്. നാട്ടുകാർ കണ്ടോട്ടെ എന്ന് വെക്കാം, ആ യമുനെ കണ്ടാലോ, പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നീ ജീവിച്ചിരിക്കണ്ടടി, നീ ഒന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. ഞാൻ അന്നേ പറഞ്ഞതാ വലിയ ആഡംബരമൊന്നും വേണ്ടെന്ന്. സമ്മതിക്കത്തില്ല, അവിടെ ഒരു പ്രസ്റ്റീജ് ഷൂസ്. നീ പറഞ്ഞതാണ് അതിന്റെ സത്യം. യമുനാറാണിക്ക് വെള്ളം കുടിക്കാൻ ഫ്രിഡ്ജില്ലെങ്കിൽ തൂങ്ങിച്ചാവുന്ന ഭീഷണിപ്പെടുത്തിയവളാ ഇവള്. ഇപ്പൊ അവളുടെ നിൽപ്പ് കണ്ടില്ലേ, അണ്ടി കളഞ്ഞ അണ്ണന്റെ പോലെ. അമ്മിയിൽ അരച്ചാൽ അഭിമാനക്ഷതം, ഗ്രൈൻഡർ മേടിക്കണം. ജന്മത്തെ നീ നിന്റെ വീട്ടുകാരൻ കണ്ടിട്ടുണ്ടോ ഗ്രൈൻഡർ ഒക്കെ വാങ്ങി കൂട്ടുന്ന വരെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടുണ്ടോ നീയൊക്കെ? പെണ്ണുങ്ങളായ അങ്ങനെ പലതും പറയും, ആണുങ്ങൾ അത് കേട്ട് തുള്ളാൻ നിൽക്കുന്ന എന്തിന്? കൊണ്ടുപോയി അടക്കി. നിന്റെ കരണ കുറ്റി ഉണ്ടല്ലോ, കൊന്നുകളയും ഞാൻ. കൊല്ലട്ടെ, കൊല്ല, കൊല്ല. അഞ്ചു പിള്ളേരുടെ അമ്മയായി നിങ്ങൾക്ക് എന്നെ വേണ്ടതായി. അതെ, നമ്മൾ ഇങ്ങനെ പരസ്പരം കൊല്ലാൻ നിക്കണ്ട. ആ കാതർ റൂട്ട് കയറി നമ്മളെ കൊല്ലായിരിക്കാനുള്ള വഴി നോക്ക്. മൂന്ന് പേര് കൂടെ നോക്കിയാ മതി, എത്രയും വേഗം പണം കൊടുത്ത് അയാളെ പറഞ്ഞുവിടാൻ നോക്ക്. എടി കുരുടി, നിന്റെ ഈ സോഡാ കുപ്പി കണ്ണട എന്തെല്ലാം പൊട്ടിക്കും. ചേട്ടാ ഐഡിയിട്ട് പോയി, നമുക്ക് ഇവളുമാരുടെ ആഭരണം ഊരി കൊടുക്കാം. അരിച്ചിട്ട് മുതലിക്കാൻ മതി. എന്നെ വട്ടം ചിറ്റി കളിപ്പിക്കരുത്. ഈ കല്ലുവളയുടെ പേരിൽ നിന്റെ മുത്തച്ഛി മുത്തച്ഛനെ ഒരുപാട് വെള്ളം കുടിപ്പിച്ച കഥകളൊക്കെ എനിക്കറിയാടി. ഇനി എന്റെ വംശ പരമ്പരകൾക്ക് അത് ഉണ്ടാകരുതടി. നിന്റെ കല്ലു വെച്ച നുണയേക്കാൾ വലുതല്ലടി നിന്റെ ഈ കല്ലുവള. ഊരടി അങ്ങോട്ട് പോരട്ടെ, അതും കൂടെ എനിക്ക് വേണം. നീ തരും അങ്ങനെ അഞ്ചു പവന്റെ അരിഞ്ഞാൻ ഒട്ടോട്ട് നീ ഞെളിയണ്ട അടി. ഓ അവന്റെ തൊലിക്കെട്ടി. കൊറച്ച് സ്വർണ്ണുണ്ട്, ഞങ്ങളിത് പണയം വെക്കാനോ വിൽക്കാനോ പോയ അച്ഛനറിയും, അതുകൊണ്ട് നിങ്ങൾ ഇത് വിറ്റെടുത്തോ. ബാക്കി എത്രയെന്ന് വെച്ചാ പണവും പലിച്ചും ഞങ്ങൾ അവിടെ എത്തിച്ചോളാം. ഇനി പണത്തിന് ഇങ്ങോട്ട് വരരുത്. സ്വർണം തന്ന കാര്യം ഒരിക്കലും അച്ഛൻ അറിയാനും പാടില്ല, വലിയ അഭിമാനിയാ. ഇത് നിങ്ങൾക്ക് നേരത്തെ ആകാറുന്നില്ലേ? പെണ്ണുങ്ങളുടെ കണ്ണീര് വീണ മുതലാ. കൊണ്ടുപോക്കോ, ഓണ വഴിക്കൊരു സൂപ്പർ ഫാസ്റ്റ് നിയന്ത്രണം വിട്ട് വന്നാ പോരെ. ഹൈദ്രോസേ, ഫോണിന്റെ പൈസ അടച്ചില്ലെങ്കിൽ മൂന്ന് പേരും അകത്താവൂന്ന് അഡ്വക്കേറ്റ് പറഞ്ഞത്. അകത്താകുമോ? ആ ജയിലിൽ കിടക്കാന്ന് വെക്കാം. പക്ഷേ മുൻമന്ത്രിമാരോടൊപ്പം ഇരുന്ന് ഗോതമ്പുണ്ട കഴിക്കണല്ലോ എന്ന് ഓർക്കുമ്പോ ദൈവമേ, ഞാനും എന്റെ അഞ്ചു പിള്ളേരും വഴിയാതാരാവോ എന്നാ തോന്നണേ. ഏതോ ഒരു ഹിന്ദി കവി പാടിയത് പോലെ മേരാ മൻ അശാന്തേ കൗസു അശാന്തേ. ഒരു വഴിയുണ്ട്, യമുനോട് ചോദിച്ചാ പണം കിട്ടും. പണമില്ലെങ്കി യമുനോട് ചോദിക്കാനല്ലേ അമ്മാവും പറഞ്ഞത്. അതൊരു കളിയാക്കലാണ്, എന്നാലും നമ്മൾ ചോദിച്ചാ യമുന പണം തരുമെന്നുള്ളത് ഉറപ്പാ. കടവും വിട്ട അമ്മാവന്റെ മുമ്പിൽ തലയുയർത്തി നടക്കുകയും ചെയ്യാം. എന്താ ഐഡിയ? ഐഡിയ നന്ദേട്ടൻ ഒറ്റയ്ക്ക് പോയാ മതി, ഒരു നയത്തിനൊക്കെ ചോദിച്ച കിട്ടുന്നു. മനസ്സിലായില്ലേ? ആ കൗസു മുജേ ആലിംഗം കരോ. അങ്ങനെ യമുനാ റാണിയുമായി തനിച്ച് സംസാരിക്കാൻ ഒരു അവസരമായി. ഭാര്യമാരായ ഇങ്ങനെ വേണം. എന്റെ ഹിന്ദുവും മാലയും മലയും പോയവരുടെ ദുഃഖം മനസ്സിലാക്കാം, അതൊക്കെ മറ്റുള്ളവർ കാണുന്നതാണ്. നിന്റെ പൊന്നരഞ്ഞാണ് ഞാൻ മാത്രമല്ലേ കാണുന്നുള്ളൂ. വീട്ടിൽ ചെല്ലുമ്പോ അരഞ്ഞാണോ എന്തിയെന്ന് ചോദിച്ചാ ഞാൻ എന്ത് പറയും? അരഞ്ഞാണം വരെ കാണത്തക്ക വിധം നീ നടക്കരുത്. എന്താ വീട്ടുകാരെ നിന്റെ അരയെ തപ്പി നോക്കൂ. അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ചോദിച്ചാ യമുനാ റാണി 50,000മോ 100,000മോ ഒരു മടിയും കൂടാതെ എടുത്ത് തരും. അത് വേണോ? തരുമോ? തരും തരും തരും. ഞാനല്ലേ പറയണേ തരും. ഞാൻ പോയി ചോദിക്കാം. ഏ അത് വേണ്ട, അങ്ങനെ എന്റെ ഭാര്യ ആരുടെ മുമ്പിൽ കൈ നീട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ തന്നെ പോവാം. എടി മണ്ടി, യമുനയെ സ്വകാര്യമായിട്ടൊന്ന് കാണാൻ ഞാൻ എത്രയോ കൊതിച്ചതാ. നീയായിട്ടൊരു അവസരം ഉണ്ടാക്കി തന്നല്ലോ, നന്ദി. എന്താ ആലോചിക്കണേ? അല്ല, നിന്നോട് യമുനക്കുള്ള അറ്റാച്ച്മെന്റ്. ആ ഞങ്ങൾ അങ്ങനെയാ. പിന്നെ ഏട്ടനൊന്നും അറിയരുത്, രാത്രി പോയാ മതി. ദേ യമുനയുടെ നിന്ന് പണം വാങ്ങി ക്രെഡിറ്റ് നമുക്കൊന്നെ കിട്ടണം. Thank you.
ഇയാൾക്ക് ഉറക്കുമില്ലേ? യമുനാറാണിക്ക് ഇഷ്ടപ്പെട്ട ആപ്പിൾ ആപ്പിൾ പസന്ത്. മണി എന്നെ തരീമാ? ഇന്നെടുത്ത് പാടം കാണാതെ പഠിച്ചോ? അത് കേക്കുമ്പോ വന്നീങ്ക സൊല്ലുങ്ക. വന്ന വിഷയം എന്നാ? എന്നമ്മോ മറക്കരീങ്ക. ഒന്നുമില്ല, ഉറക്കം വരുന്നില്ല. യമുനാറാണിയായിട്ട് സംസാരിച്ചിരിക്കാലോ. ഇവളോ തന്നെ. ഐ എം ഓൾസോ ഗെറ്റിംഗ് ബോർഡ്. വാങ്ക ഉക്കല്ല. ഉങ്ക വൈഫിയെ കൂട്ടിട്ട് വന്നിരിക്കലാമേ. അതൊക്കെ നമുക്കൊരു ശല്യാവില്ലേ യമുനേ? അയ്യോ എന്റെ അനിയൻ, അവൻ ഇതിനീ നേരത്ത് ബദ്മാഷ് കുലുകപ്പെട്ട. നിങ്ങ ഇങ്ങ വന്നത് അവങ്ങൾക്ക് തെരിയാതാ? ഇല്ല, ഞാനിപ്പ ഇവിടെ നിക്കണത് അവൻ കണ്ട പ്രശ്ന. അതിനാൽ എന്നാ? വേണ്ട, അവൻ അറിയണ്ട. ഞാൻ ഈ സോഫയുടെ പിന്നിലൊളിച്ചോളാം. അവനെ പെട്ടെന്ന് ഒന്ന് ഒഴിവാക്കാ മതി പ്ലീസ്. വായി നോക്കിയാണേ. ഹലോ യമുനാറാണി. ഹലോ ഗോപൻ സർ, നിങ്ങൾ ഏതാണ്ട് ഗിഫ്റ്റ് കൊണ്ടുവന്നിരിക്കീങ്ളാ? ചാപ്പാട് ചക്കപ്പഴത്തിൽ ഈച്ച പൊതിഞ്ഞ മാതിരി അവരെയൊന്നും യമുനാറാണി അടുപ്പിക്കരുത്. നിങ്ങ എന്നെ കൊണ്ടുവന്നിരിക്കീങ്ക? യമുനാറാണിയുടെ സൗന്ദര്യം ഇതുപോലെ എന്നും നിലനിർത്താൻ 17 സൗന്ദര്യം പൂത്തുലയാൻ ഞങ്ങളുടെ ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് മേനി മിനിസ കസ്തൂരി. അമ്മാ ഇതെന്നാ വില? വിലയോ? ഇതുപോലെ ഒരു ചിരി മതിയല്ലോ. അയ്യോ മതി മതി, ഇപ്പൊ തന്നെ 10 ബോട്ടിലിന്റെ വിലയായി. ചിന്നണ്ണൻ വന്നിട്ടാര്? മറ്റൊരു പൊണ്ണൻ ഉണ്ട കണ്ണൻ. യമുനാറാണി ഇനി ഇവിടെ നിന്നാ പ്രശ്നമാവും. കസ്തൂരി. ഹലോ റാണി. ഹലോ മിസ്റ്റർ കൃഷ്ണകുമാർ. ഈ നേരത്തെ എന്താ വന്നതെന്നായിരിക്കും. യമുനാറാണി ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണ്ടേ? ആക്ടിംഗ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം കരുതി. അമ്മാ നിങ്ങ ഇങ്ങ വന്നത് ഉങ്ക മനേവിക്ക് തെരിഞ്ഞ? ഒന്നുമില്ല. ഉങ്ക ബ്രദേഴ്സ്? ബ്രദേഴ്സ് ഫു ബെഗേഴ്സ്. കലാഹൃദയമില്ലാത്ത ഇഡിയറ്റ്സ്. ഒരുത്തർ ഹിന്ദി വാദ്യർ, മറ്റൊരുത്തർ മെഡിക്കൽ റപ്പ്. രണ്ട് പോത്തമാരി ഇപ്പൊ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അതെ ഞാൻ കാറ്റുള്ളായിരുന്നതാ. എന്ത് പറ്റി മുത്തശ്ശ? ഒന്ന് പറയട്ടെ, യമുനാറാണിയുടെ മാമി സന്താനവല്ലി വരുന്നെന്ന് കേട്ടു. എന്ന അവരെ ഒന്ന് കണ്ട് ഈ റോസാപ്പൂ ഒന്ന് കൊടുക്കാന്ന് കരുതി ഞാൻ ഈ തൂട് വഴി കേറിയപ്പോഴാ അടിവയറ്റില് ഗുർമൻ പ്രശ്നം ഉണ്ടാക്കിയത്. പിടി വിട്ടുപോയടേ.